ഹലോ, അസ്സാം വലൈക്കും. ഇന്ന് ഞാൻ എൻ്റെ ഉമ്മാൻ്റെ ഒരു അടിപൊളി സ്പെഷ്യൽ ഐറ്റം, അതായത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഉമ്മാൻ്റെ ഒരു ഐറ്റമാണ് തേങ്ങാച്ചോറ്. അതായത് തേങ്ങാച്ചോറ് പറഞ്ഞാൽ മലപ്പുറം സ്റ്റൈലിലുള്ള തേങ്ങാച്ചോറാണ്. ഞാൻ ഇവിടെ ഗൾഫിൽ വന്നിട്ടാണ് തേങ്ങാച്ചോറ് കണ്ണൂർ സ്റ്റൈൽ, തലശ്ശേരി സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ടൈപ്പിൽ കണ്ടിട്ടുള്ളത്. പക്ഷെ ഞങ്ങൾ ചെറുപ്പം മുതൽ കഴിച്ചിട്ടുള്ള മലപ്പുറം സ്റ്റൈലിലുള്ള തേങ്ങാച്ചോറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഉമ്മാൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഉമ്മാനെ വിളിച്ചിട്ട് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഫസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഉമ്മാനെ ഇന്ന് രാവിലെ വിളിച്ചിട്ട് റെസിപ്പിയൊക്കെ എടുത്തു. അപ്പൊ നീ ഒന്ന് ഉണ്ടാക്കി നോക്കുക എങ്ങനെ ഉണ്ടെന്നുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഉമ്മാന്റെ ഒരു റെസിപ്പിയിൽ പെട്ടതാണ് ഈ തേങ്ങാച്ചോറ് കേട്ടോ. ഞങ്ങളെ മലപ്പുറംകാരെ സ്റ്റൈൽ തന്നെ വേറെ തന്നെയാണ്. ഞങ്ങൾ മെയിനായിട്ട് ഇത് ഉണ്ടാക്കുന്നത് മട്ട അരി ഉണ്ടല്ലോ, മട്ട അരിയുടെ റൈസിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഞാൻ റൈസ് ഏകദേശം ഒരു ഹാഫ് ആൻ അവർ സോക്ക് ചെയ്ത് വെച്ചാണ് ചുടുവെള്ളത്തിൽ കേട്ടോ. ഞാനിപ്പോൾ ഇവിടേക്ക് 2 കപ്പ് അരി, 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്, മട്ട അരി. പിന്നെ നമുക്ക് അതിലേക്ക് വരുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു 1/2 കപ്പ് തേങ്ങ ചിരകിയത്, പിന്നെ ഏകദേശം ഒരു 50 ഗ്രാം നമ്മുടെ ചെറിയ സ്മോൾ ഒനിയൻ ഉണ്ടല്ലോ അത്, പിന്നെ ഒരു ടീസ്പൂണ് ഉലുവ, പിന്നെ ആവശ്യത്തിന് സോൾട്ട്. അപ്പൊ അത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യമുള്ളത്. തേങ്ങാച്ചോറിന്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഫ് കറിയും പപ്പടം പിന്നെ തേങ്ങാച്ചോറ്, ഇത് 3 കൂടി കൂട്ടിയാണല്ലോ അടിപൊളി കോമ്പിനേഷനാണ്. നമ്മള് ആദ്യം തന്നെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മള് മട്ട റൈസ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇടണം, നമ്മുടെ കുക്കറിലേക്ക് ഇടണം. കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അത് നമുക്ക് കൃത്യമായിട്ട് ഇതിലേക്ക് ഇടാം. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മട്ട അരിയാണ്, നല്ല വേവുള്ള അരിയാണ്. അപ്പൊ ഏകദേശം ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ 45 മിനിറ്റ്സ് നല്ല ചുടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് നമുക്ക് ഊറ്റി വെക്കുക. എന്നാൽ പിന്നെ നമുക്ക് കുക്കറിൽ ഏകദേശം ഒരു 2 വിസിൽ 3 വിസിലിനുള്ളിൽ നമുക്ക് നല്ല ചോറിന്റെ വേവിൽ കിട്ടും. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മറ്റ് ഇൻഗ്രീഡിയൻസ്, കോക്കനട്ട്, ഒനിയന്, സ്മോൾ ഒനിയന്, ഉലുവ, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇതിൽ കിട്ടാം. ഇനി ആവശ്യത്തിനുള്ള സോൾട്ട്, ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ സ്റ്റൗ ഇതുവരെ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അപ്പോൾ നമ്മുടെ റൈസ് നന്നായിട്ട് ഞാൻ ഈ തേങ്ങയും അതുപോലെ ഉലുവ ഇതൊക്കെ ഇട്ടിട്ട് നന്നാക്കി മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഞാൻ 1 ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം രീതിയിലാണ് വെക്കുന്നത്. അപ്പൊ ഞാൻ 4 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു നോക്കാം. ഉപ്പൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം. കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്യണം. അപ്പോൾ ഇനി കുക്കർ നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു 3 വിസിൽ അടിക്കുന്നത് വരെ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 3 വിസിൽ അടിച്ചു കഴിഞ്ഞ പാട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കുക്കർ 3 വിസിലൊക്കെ അടിച്ചു. അപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. അതിനുശേഷം കുറച്ച് നേരം ആ ആവി തന്നെ വെയിറ്റ് ചെയ്തു, ആ പ്രഷറൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആവി തന്നെ വെക്കുമ്പോൾ ഒന്നും കൂടി ആ വേവ് കറക്റ്റായി വരും. അപ്പോൾ ഇപ്പോൾ നല്ല ഉഷാർ, നല്ല സ്മെല്ല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ മലപ്പുറം സ്റ്റൈൽ തേങ്ങാച്ചോറ് തേച്ച് പറയുന്നത് ഉമ്മയുടെ സ്പെഷ്യൽ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.